എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഷിംജി, മെഡിക്കൽ ഡയറക്ടർ, സൗഖ്യം ഇന്റഗ്രേറ്റഡ് മെഡിക്കൽ സെന്റർ. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് വളരെ വളരെ കുറച്ച് മാത്രം കേട്ടിട്ടുള്ള ഒരു രോഗമാണ് തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ. പക്ഷെ ഇന്ന് നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഒത്തിരി പേര് കാണാൻ വരുന്നത് തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ വളരെ അധികം ഡ്രാസ്റ്റിക്കായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ തൈറോയിഡ് രോഗങ്ങൾ. പണ്ടൊക്കെ അയോഡൈസ്ഡ് സോൾട്ട് നിർബന്ധിതമാക്കുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞത് ഇതൊക്കെ തൈറോയിഡുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു വലിയ പരിധി വരെ കുറക്കുമെന്നാണ്. പക്ഷേ നിർബന്ധിതമായിട്ട് അയോഡൈസ്ഡ് സോൾട്ട് ആക്കിയതിന് ശേഷമൊക്കെയാണ് ഇതിൻ്റെ ഇൻസിഡൻസ് ഒക്കെ വളരെ വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മിക്കവാറും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ തന്നെ ഒന്നിലധികം പേർക്ക് തന്നെ ഇപ്പോൾ തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ കാണാറുമുണ്ട്. രണ്ട് തരത്തിലാണ് തൈറോയിഡ് രോഗങ്ങളെ കുറിച്ച് സാധാരണഗതിയിൽ പറയാറുള്ളത്. ഒന്ന് ഹൈപ്പോതൈറോയിഡിസം, മറ്റൊന്ന് ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നത് നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡുകൾ, തൈറോയിഡ് ഗ്രന്ഥികൾ, നമുക്കറിയാം അത് നമ്മുടെ കഴുത്തിൻ്റെ തൊണ്ടയുടെ മുൻവശത്തായി കാണുന്ന ഒരു ചിത്രശലഭത്തിൻ്റെ ആകൃതിയുള്ള ഒരു ഗ്രന്ഥിയാണ്. ഈ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് T3 T4 എന്ന് പറയുന്നവ. ഈ T3 T4 ഉൽപ്പാദനം കുറയുകയും TSH എന്ന് പറയുന്ന ഒരു ഹോർമോണിന്റെ ഉൽപ്പാദനം വർദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ സാധാരണഗതിയിൽ ഹൈപ്പോതൈറോയിഡിസം ആണ് എന്ന് പറയുന്നത്. നേരെ തിരിച്ച് TSH എന്ന് പറയുന്നത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയുന്ന ഹോർമോൺ കുറയുകയും T3 T4 അളവ് വർദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഇത് രണ്ടിൻ്റെയും ഉണ്ടാകാനുള്ള കാരണങ്ങൾ വ്യത്യസ്തങ്ങൾ തന്നെയാണ്. അതിനു മുമ്പേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, എല്ലാ തൈറോയിഡ് പ്രോബ്ലങ്ങളും തൈറോയിഡ് ഗ്രന്ഥിയുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലേ അല്ല. ഒരു പക്ഷേ പറയുകയാണെങ്കിൽ അവിശ്വസനീയമായ ഒരു കണക്കാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാവുക. ഏകദേശം 90% വരുന്ന തൈറോയിഡ് രോഗങ്ങളും തൈറോയിഡ് ഗ്രന്ഥിയുമായിട്ട് ബന്ധം പോലും ഇല്ലാത്തവയാണ്. ഈ 90% വരുന്ന രോഗങ്ങളെ നമ്മൾ പറയുക ഇമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള, ഓട്ടോ ഇമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള രോഗങ്ങളായിട്ടാണ്. അത് ഹൈപ്പോതൈറോയിഡാണെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ T3 T4 TSH എന്നിവ നോക്കുന്നതിന് പുറമെ രക്തത്തിൽ നമ്മൾ ATG അല്ലെങ്കിൽ ആൻറ്റി തൈറോഗ്ലോബുലിൻ എന്ന് പറയുന്ന ATGയും അതുപോലെ തന്നെ ആൻറ്റി TPO എന്ന് പറയുന്ന റിപ്പോർട്ടുകളും നമ്മൾ ബ്ലഡിൽ നോക്കാറുണ്ട്. അത് വർദ്ധിച്ചിരിക്കുന്ന സമയത്താണ് അത് നമ്മൾ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗമായിട്ട് പറയാറുള്ളത്. അതുപോലെ തന്നെ ഹൈപ്പർ തൈറോയിഡിസത്തിൽ നമ്മൾ സാധാരണ നോക്കുക TSI എന്ന് പറയുന്ന ഒരു ബ്ലഡ് ചെക്കാണ്. അതിനകത്ത് വ്യത്യാസം വരുമ്പോഴാണ് നമ്മൾ ഗ്രേവ്സ് ഡിസീസ് എന്ന് പറയുന്ന രോഗമാണ് എന്നൊക്കെ പറയുക. ഒരു പക്ഷേ തൈറോയിഡ് ഫംഗ്ഷൻ, തൈറോയിഡ് ഗ്രന്ഥികൾ നോർമലായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന ആൾക്കാരിൽ പോലും ഈ പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡ് ആയിട്ടുള്ള രോഗങ്ങൾ വരാറുമുണ്ട്. ഞാൻ ആദ്യം പറയാൻ പോകുന്നത് ഈ ബാക്കിയുള്ള 10% അല്ലെങ്കിൽ ഫംഗ്ഷണൽ തൈറോയിഡ് രോഗം എങ്ങനെയാണ് വരുന്നത് എന്നാണ്. ഫംഗ്ഷണൽ തൈറോയിഡ് രോഗം വരാൻ പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ന്യൂട്രീഷനുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. അതായത് നമുക്ക് ഈ T3 T4 എന്ന് പറയുന്ന ഹോർമോൺസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഗ്രന്ഥിയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, തൈറോയിഡ് ഗ്രന്ഥിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ഉണ്ടാകാൻ വേണ്ടി നമുക്ക് അയൺ ആവശ്യമാണ്. അയണിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾക്ക് തൈറോയിഡ് പ്രോബ്ലം വരാനുള്ള സാധ്യത വർദ്ധിക്കും. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഹീമോഗ്ലോബിൻ നോക്കാം, അല്ലെങ്കിൽ അയൺ നോക്കും. ഇത് മാത്രമല്ല നോക്കേണ്ടത്, നമുക്കിപ്പോൾ അറിയാം സീറം ഫെറിറ്റിൻ നമ്മൾ നോക്കേണ്ടതാണ്. ബ്ലഡിൽ ഫെറിറ്റിൻ്റെ അളവ് കുറഞ്ഞിരിക്കുന്നതും തൈറോയിഡ് വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അപ്പോൾ നിങ്ങൾ സീറം ഫെറിറ്റിൻ നോക്കി അത് കുറവാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിക്കാനുള്ള രീതിയിലുള്ള ഇടപെടലുകൾ നടത്തേണ്ടതാണ്. ഒരു പക്ഷേ നിങ്ങൾ എത്രമാത്രം അയൺ ശരീരത്തിലേക്ക് സപ്ലിമെൻ്റ് കൊടുത്താലും അയൺ ശരീരത്തിൽ വർദ്ധിക്കാനുള്ള സാഹചര്യം കുറയും. കാരണം ഇന്ത്യയിലെ സാഹചര്യത്തിൽ മിക്ക ആൾക്കാരിലും നമുക്ക് വിര ശല്യങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായ ഡീവോമിങ് ചെയ്തതിന് ശേഷം, വിര ഇളക്കിയതിന് ശേഷം മാത്രമാണ് അവർക്ക് ഇത്തരത്തിലുള്ള ഫെറിറ്റിൻ പോലെയുള്ള ഘടകങ്ങൾ കൊടുക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത് അയഡിൻ ആണ്. നമുക്കൊക്കെ അറിയാം ശരീരത്തിനകത്തുള്ള ലിവറിൽ വെച്ചിട്ടാണ് 80% ഈ തൈറോയിഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ലിവറിനെ ബാധിക്കുന്ന ഏത് രോഗവും ഒരു മനുഷ്യനെ വേണമെങ്കിൽ തൈറോയിഡ് രോഗിയായിട്ട് മാറ്റാൻ വേണ്ടി കഴിയും. അപ്പോൾ ലിവറിന് രോഗമുണ്ടെങ്കിൽ ആ രോഗം പെട്ടെന്ന് തന്നെ മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന എല്ലാ ഇടപെടലുകളും നടത്തേണ്ടതും ആവശ്യമാണ്. അപ്പോൾ ഈ നമുക്കറിയുന്നത് പോലെ ലിവറിൽ വെച്ചിട്ടാണ് നമ്മുടെ T4 എന്ന് പറയുന്ന രൂപത്തിൽ നിന്ന് T3
കൺവേർഷൻ നടക്കുക. ടി ഫോർ എന്ന് പറയുന്ന ഹോർമോൺ അല്ല, അത് ഇനാക്റ്റീവ് ഹോർമോൺ ആണ്. അതിനെ ആക്റ്റീവ് ഫോമിലേക്ക് മാറ്റപ്പെടുന്നത് നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ്. അതിന് ലിവറിനെ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് അയോഡിൻ. അതുകൊണ്ട് തന്നെയാണ് അയോഡിൻ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള സമയത്തൊക്കെ ഈ പറയുന്ന ഒരു ടി ഫോറിൽ നിന്ന് ടി ത്രീയിലേക്ക്, ഇനാക്റ്റീവിൽ നിന്ന് ആക്റ്റീവ് ഫോമിലേക്ക് വരാനുള്ള, കൺവേർട്ട് നടത്താനുള്ള സാഹചര്യം ലിവറിൽ കുറയുകയും അവർക്ക് ഈ പറയുന്ന തൈറോയിഡ് പ്രോബ്ലം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അയോഡിൻ ചേർന്ന ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക എന്ന് പറയും. പക്ഷേ ഇന്ന് നമുക്ക് അയോഡൈസ്ഡ് സോൾട്ട് നിർബന്ധിതമാക്കിയത് കൊണ്ട് തന്നെ അയോഡിൻ ഡെഫിഷ്യൻസി വരാനുള്ള സാഹചര്യം അല്പം കുറവാണ്. ഇപ്പം ഈ അയോഡിൻ്റെ അബ്സോർഷൻ ഒക്കെ തടയുന്നത് കൊണ്ടാണ് ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് നമ്മൾ വിളിക്കുന്ന ബ്രക്കോളി പോലെയുള്ള, കോളിഫ്ലവർ പോലെയുള്ള, ക്യാബേജ് പോലെയുള്ള ഇലക്കറി വർഗ്ഗങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അത് പക്ഷേ നമ്മളതിൻ്റെ ശരിയായ അടിസ്ഥാന രൂപത്തിലേക്ക്, അതിൻ്റെ ശാസ്ത്രീയത നോക്കുമ്പോൾ അത് തികച്ചും തെറ്റായ ഒരു കൺസെപ്റ്റാണ്. ഇത് ഈ ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് നമ്മൾ വിളിക്കുന്ന ഈ വെജിറ്റബിൾസ് ഒക്കെ ശരിക്കും ലിവറിനെ സഹായിക്കുന്നതും അതുവഴി ടി ഫോർ ടി ത്രീ കൺവേർഷന് സഹായിക്കുന്നതുമാണ്. അത് നല്ല ആന്റി ഓക്സിഡൻസും ആണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പറയുന്ന ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുന്ന കാറ്റഗറി സാധനങ്ങൾ മുഴുവനായും നന്നായി വേവിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അത് റോ ഫോമിൽ ഉപയോഗിക്കാതിരിക്കുകയും കൂടി നമ്മൾ ചെയ്യുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സിങ്കും സെലീനിയവും. സിങ്കും സെലീനവും ഈ പറയുന്ന തൈറോയിഡ് ഹോർമോൺസിന്റെ ഉൽപ്പാദനത്തിനൊക്കെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ വിത്തുകൾ ധാരാളമായിട്ട് കഴിക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടി തന്നെ ലിവറിൽ വരാൻ സാധ്യതയുള്ള ഇൻഫ്ലമേഷൻ കുറക്കാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ഒമേഗ ത്രീ കഴിക്കുന്നതും നിങ്ങളെ ധാരാളമായിട്ട് സഹായിക്കും. പക്ഷെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ഗോൾ ബ്ലാഡറിൽ എന്തെങ്കിലും ഒരു തകരാറ് വന്ന ആളാണെങ്കിൽ, കോളിലിത്യാസിസ് പോലെയുള്ള, അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറിനകത്ത് കല്ല് പോലെയുള്ള കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ കോളിലിത്യക്ടമി ചെയ്ത, അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറിൽ എടുത്തു കളഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ബൈലിൻ്റെ സെക്രീഷൻ കുറയും. ബൈൽ സെക്രീഷൻ കുറയുന്നതും തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൈറോയിഡ് രോഗം വരുത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഗോൾ ബ്ലാഡറിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുക എന്ന് പറയുന്നതും വളരെ വളരെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കാത്ത മറ്റൊരു വശം എന്ന് പറയുന്നത് ശരീരത്തിനകത്തുള്ള ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവ് വർദ്ധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈസ്ട്രജൻ്റെ അളവ് ശരീരത്തിന് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ഒബേസിറ്റിയിലേക്ക്, അല്ലെങ്കിൽ അമിതമായ വണ്ണം ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടാകാറുണ്ട്. അപ്പം ഈസ്ട്രജൻ ഇംബാലൻസ് വന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അത് ബൈൽ സെക്രീഷനെ അത് എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ലിവറിൻ്റെ ഫംഗ്ഷനെയും അത് തീർച്ചയായിട്ടും എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈസ്ട്രജൻ കൂടിയ ആൾക്കാരിലും ഈ പറയുന്ന തൈറോയിഡ് പ്രോബ്ലത്തിനുള്ള സാധ്യത വളരെ അധികം ആയി കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ മേൽപ്പറഞ്ഞ ഘടകങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ എന്തുകൊണ്ടാണോ വന്നത് എന്നുള്ള കാരണം മനസ്സിലാക്കി ചികിത്സിക്കുക എന്നുള്ളതാണ് ഈ ഫംഗ്ഷണൽ തൈറോയിഡ് എന്ന് പറയുന്ന 10% വരുന്ന രോഗം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. ഇനി 90% ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള പ്രശ്നങ്ങളായിട്ടാണ് വരുന്നത്. എന്താണ് ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്നത്? ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്തുള്ള നമ്മുടെ രക്ഷാഭടന്മാർ തന്നെ, നമ്മുടെ കോശങ്ങൾ തന്നെ നമ്മുടെ മറ്റ് കോശങ്ങളെ ആക്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചുരുക്കി പറയുകയാണെങ്കിൽ, ഞാൻ വളർത്തുന്ന എൻ്റെ വീട്ടിൽ എൻ്റെ പട്ടി എന്നെ തന്നെ കടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ രക്ഷാഭടന്മാർ എന്നെ തന്നെ ആക്രമിച്ചത് കൊണ്ടാണ് എനിക്ക് ഓട്ടോ ഇമ്മ്യൂണിറ്റി ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് വരുന്നത്? എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്? അതിൻ്റെ പുറകിൽ കുറേയേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഈ ആൻറ്റിബോഡീസ് പ്രസൻ്റ് ആകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഈ ആൻറ്റിബോഡീസ് ചെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച തൈറോയിഡ് ഗ്ലാൻഡിനെ അറ്റാക്ക് ചെയ്യും. ഇങ്ങനെ അറ്റാക്ക് ചെയ്യുക വഴി അതിൻ്റെ ഫങ്ഷൻ അത് മുടക്കും. അപ്പോൾ അവിടെ റൂട്ട് കോസ് എന്ന് പറയുന്നത് തൈറോയിഡിൻ്റെ പ്രശ്നമല്ല, മറിച്ച് തൈറോയിഡിനെ ആക്രമിക്കുന്ന വേറൊരു ബോഡി അവിടെ ഉണ്ടായതുകൊണ്ട്, ഒരു ആൻറ്റിബോഡി ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഒരു തൈറോയിഡ് രോഗത്തിനെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് റിവേഴ്സ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾ അവിടെയുള്ള അതിൻ്റെ സിംപ്റ്റത്തിനെ, ലക്ഷണത്തിനെ മാത്രം ചികിത്സിച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്തുകൊണ്ട് വന്നു എന്നതിനെ മനസ്സിലാക്കി അതിനെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഓട്ടോ ഇമ്മ്യൂണിറ്റി ശരീരത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഇപ്പോൾ പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത് എപ്സ്റ്റിൻ ബാർ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസിനെയാണ്. നമുക്കറിയാം നമ്മുടെ തൊണ്ടയിലും അവിടെ പിന്നെ ജലദോഷം അതുപോലെയുള്ള പല
പ്രശ്നങ്ങൾ എപ്സ്റ്റൈൻ ബാർ വൈറസ് കൊണ്ട് ഉണ്ടാകാം. അതൊരു പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ മറ്റൊരാൾ ഉപയോഗിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ചുംബനത്തിൽ കൂടിയോ ശരീരത്തിലെ സ്രവങ്ങൾ കൂടിയോ ഒക്കെ ഇത് മറ്റൊരാളിലേക്ക് പകർച്ചവ്യാധിയായിട്ട് പോകാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന EBV എപ്സ്റ്റൈൻ ബാർ വൈറസ് നമ്മുടെ ശരീരത്തിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു റിയാക്ഷനായിട്ട് ഒരു പരിണിത ഫലമായിട്ട് പോലും നമുക്ക് ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റി ഉണ്ടാകാം. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന എപ്സ്റ്റൈൻ ബാർ വൈറസിന്റെ ആന്റിബോഡിക്കെതിരെ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിന് ചെറുക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവിടെ ബേസിക്കലി വേണ്ടത് നമ്മുടെ ബേസിക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബേസിക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനാണ് നമുക്ക് പല തരത്തിലുള്ള ന്യൂട്രീഷനായിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആന്റി ഇൻഫ്ലമേറ്ററി ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീറി വീഴ്ച വരുത്താ തടയുന്ന ഒമേഗ 3 പോലെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സഹായകരമാകും. അപ്പോൾ അവിടെ നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം ഈ പറയുന്ന വൈറസിൻ്റെ ഒക്കെ അറ്റാക്സ് വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതും ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിനകത്തുള്ള മീഡിയത്തിൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ റൂട്ട് കോസായിട്ട് അതിന് പറയുന്നത് ഇതുപോലെയുള്ള വൈറസ് അറ്റാക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ള പുറമേ നിന്നുള്ള ഏത് അന്യ പരാദങ്ങളുടെ ആക്രമണവും ചെറുക്കാൻ വേണ്ടി ശരീരത്തിനെ സജ്ജമാക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയാണ്. 80% ഒരു മനുഷ്യന്റെ ഇമ്മ്യൂണിറ്റി തീരുമാനിക്കുന്നത് അവന്റെ ഗട്ടാണ് അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയാണ്. ഈ ദഹന വ്യവസ്ഥയ്ക്ക് വരുന്ന ഏതൊരു പ്രശ്നവും നിങ്ങളെ ആത്യന്തികമായിട്ട് ഓട്ടോ ഇമ്മ്യൂണിറ്റിയിലേക്ക് നയിക്കാം. അപ്പോൾ ഇവിടെ വേണ്ടത് നിങ്ങളുടെ ശരീരത്തിനകത്ത് ഒരു പക്ഷേ ശരീരത്തിന്റെ ഗട്ടിനകത്ത് ഉണ്ടായിട്ടുള്ള വേണ്ടിയിരുന്ന നല്ല ബാക്ടീരിയകൾ നശിച്ചു പോയത് എന്നതും കൂടിയാണ്. അപ്പോൾ നല്ല ബാക്ടീരിയകളെ ശരിയായ രീതിയിൽ കൊടുത്ത് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പോഷണ വസ്തുക്കൾ ശരിയായ അനുപാതത്തിൽ കൊടുക്കുക വഴി തന്നെ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഈ പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡിനെ അല്ലെങ്കിൽ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ആയാലും ഗ്രേവ്സ് ഡിസീസ് ആയാലും വലിയ പരിധിവരെ നിങ്ങൾക്ക് ചെറുക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ എന്തുകൊണ്ടാണോ നിങ്ങൾക്ക് ഈ തൈറോയ്ഡ് പ്രോബ്ലം വന്നത് എന്നുള്ള കാരണം മനസ്സിലാക്കുക, ആ കാരണത്തിനെ ചെറുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓട്ടോ ഇമ്മ്യൂണിറ്റി കൊണ്ടാണെങ്കിൽ അത് വരാനുള്ള റൂട്ട് കോസിനെ തിരിച്ചറിയുക, ആ തിരിച്ചറിഞ്ഞ് ബോഡിയുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനുള്ള പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഇടപെടുക. ഫങ്ഷണൽ തൈറോയിഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏത് പോഷണമാണ് അവിടെ കുറഞ്ഞതെന്ന് മനസ്സിലാക്കുക. ലിവർ ഫങ്ഷൻ തകരാറുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യുക. ഗോൾബ്ലാഡറിന്റെ പ്രശ്നമോ ബൈലിന്റെ സെക്രീഷൻ കുറഞ്ഞതോ ആണെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈസ്ട്രജന്റെ ഇംബാലൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതും ശരിയാകുന്ന രീതിയിലുള്ള കൃത്യമായ ഇടപെടലുകൾ നടത്തുക. അപ്പോൾ തൈറോയ്ഡ് രോഗം എന്ന് പറയുന്നത് വളരെ ഭീകരമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടൊന്നും നിങ്ങൾ പരിഗണിക്കേണ്ടതായിട്ടില്ല. കാരണം 100 വരുന്ന ശരീരത്തിന്റെ എൻസൈമുകളെ ഒക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ തൈറോയ്ഡ് ഹോർമോൺ ആണ്. അതുകൊണ്ടാണ് പലപ്പോഴും തൈറോയ്ഡിന് വരുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പ്രശ്നങ്ങളായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഉദാഹരണത്തിന് ചിലപ്പോൾ തൈറോയ്ഡ് വരുമ്പോഴാണ് നമുക്ക് അമിതമായ വണ്ണം ഉണ്ടാവുക. മറ്റു ചിലർക്ക് തൈറോയ്ഡ് വരുമ്പോൾ പാൽപിറ്റേഷൻ അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നതായിട്ട് തോന്നാം. ചിലർക്കൊക്കെ ആങ്സൈറ്റിയാണ് ഉണ്ടാവുക. മറ്റു ചിലർക്ക് കാലാവസ്ഥ വ്യതിയാനത്തിന് ചെറുക്കാനുള്ള ശേഷി കുറയും. ചിലർക്ക് സ്കിന്ന് വല്ലാതെ ചുക്കിച്ചുളിയും. ചിലർക്ക് കണ്ണിനകത്ത് ഡ്രൈനസ് ആണ് ഉണ്ടാവുക. അപ്പം ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ പല രീതിയിൽ കാണുന്നത് കൊണ്ടാണ് നമ്മൾ തൈറോയ്ഡ് പ്രോബ്ലത്തെ ഒരു ഭീകരനായിട്ട് ചിത്രീകരിക്കുന്നത്. പക്ഷേ ശരിയായ രീതിയിലുള്ള ന്യൂട്രീഷണൽ ഇടപെടലുകളും ജീവിത ചിട്ടയിൽ വരുത്തുന്ന മാറ്റങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൈറോയിഡിനെ റിവേർട്ട് ചെയ്യാൻ പോലും കഴിയുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചിലവർക്കൊക്കെ നോഡ്യൂൾസ് ഒക്കെ ഉണ്ടാകാം. തൈറോയിഡ് വന്നു കഴിഞ്ഞാൽ തൈറോയിഡ് നോഡ്യൂളൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ സാധാരണഗതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെമഡിയാണ് നിങ്ങൾ കാസ്ട്രോയിൽ ആവണക്കെണ്ണ ആവണക്കെണ്ണയിൽ നിങ്ങൾ ഒരു തുണി മുക്കി ആ തുണി കൊണ്ടൊരു പാക്ക് ചെയ്യുന്നതും ഇൻഫ്ലമേഷൻ വളരെ നന്നായിട്ട് കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ സാധ്യത വർദ്ധിപ്പിക്കുന്ന കാർബോഹൈഡ്രേറ്റ് അന്നജം അടങ്ങിയ ഭക്ഷണം വളരെ കൃത്യമായ രീതിയിൽ കുറച്ചു കൊണ്ടുവരുന്നതും നിങ്ങളുടെ തൈറോയിഡ് പ്രോബ്ലത്തിന് ഒരു ശാശ്വതമായ പരിഹാരത്തിനുള്ള ഒരു വഴിയാണ്. അപ്പോൾ കൃത്യമായ ഇടപെടലിൽ കൂടി ശരിയായ ഭക്ഷണ ക്രമീകരണത്തിൽ കൂടിയും വിശ്രമത്തിൽ കൂടിയും ചിട്ടകളിൽ കൂടിയും പൂർണ്ണമായിട്ട് തന്നെ നിങ്ങൾക്ക് തൈറോയിഡ് എന്ന് പറയുന്ന പ്രശ്നത്തിനെ മറികടക്കാൻ വേണ്ടി കഴിയും. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.